ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ. ഏത് മറവിൽ ഒളിച്ചാലും ഈ അരശുമൂട്ടി അപ്പുക്കുട്ടൻ നിന്നെ പുല്ലുപോലെ കണ്ടുപിടിക്കും. ആഹാ. ഞാൻ പോകുന്നു. ബൈ ബൈ. ഇനി എന്റെ ഊഴമാണ്. നീ എണ്ണി തുടങ്ങിക്കോ. ഇത് ഞങ്ങൾ ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല. ഇത്രയും നാളും നമ്മുടെ നാട്ടുകാരുമ്പിൽ ആരാ? വെറും അലമ്പന്മാര്. ഇതുവരെ കേട്ട പുച്ചവും കളിയാക്കലൊക്കെ ഈ കൈവെള്ള ചുരുട്ടിപ്പിടിച്ച് നല്ല ഇടിയിടിച്ച് നാട്ടുകാരെ കൊണ്ട് കൈയടിപ്പിക്കണ്ടേ? ഒയ്യോ മാസ്